ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന നല്ലൊരു ഒറ്റമൂലിയായിട്ടാണ്. നമുക്കെല്ലാവർക്കും ഈ ഒരു സീസണിൽ പ്രയോജനപ്പെടുന്ന ഒരു ഒറ്റമൂലിയാണ്. കഫം ശരിക്കും ഇളക്കി കളഞ്ഞിട്ട് നമ്മുടെ ചെസ്റ്റിനെ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്നാണ്. അതിനായിട്ട് ഞാൻ പനിക്കൂർക്കയാണ് മെയിനായിട്ട് എടുക്കുന്നത്. പനിക്കൂർക്ക നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ മസ്റ്റായിട്ടും ഉണ്ടാവേണ്ട ഒരു ഔഷധ സസ്യമാണ്. അത് ഉണ്ടാവാറുണ്ട്, എല്ലാവരുടെയും വീട്ടിലും കാണാറുണ്ട്, ചുരുക്കം കാണാത്തതുള്ളൂ. അതുപോലെ തന്നെ തുളസിയും പനിക്കൂർക്ക, ചുമക്കൂർക്ക എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ തന്നെ ഒരു ചെടിയുണ്ട്. അതും നമ്മുടെ ചുമയ്ക്ക് നല്ലതാണ്, ചുമ വരാതിരിക്കാനും ചുമ കുറയാനും ഒക്കെ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഒരു വലിയ ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കുന്ന ഒരു പാത്രമായാലും മതി. അതിലേക്ക് ഒരു ടീസ്പൂൺ കരിഞ്ജീരകം. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയായിരിക്കും കരിഞ്ജീരകത്തിൻ്റെ ഒരു ഗുണങ്ങൾ. നമ്മൾ മരണം അല്ലാത്ത എന്ത് അസുഖത്തിനും കരിഞ്ജീരകം ബെസ്റ്റാണ്. നമ്മൾ മുടിക്കാണെങ്കിലും നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ടാണെങ്കിലും അതുപോലെ നമുക്ക് അകത്തേക്ക് കഴിക്കാനാണെങ്കിലും എല്ലാത്തിനും കരിഞ്ജീരകം, ഏത് മരുന്ന് നോക്കിയാലും നമ്മൾ കരിഞ്ജീരകം എന്തായാലും നമ്മൾ അതിലുണ്ടാവും. അതെടുത്തു കഴിഞ്ഞാൽ ഒരു ദോഷവുമില്ല, നമുക്ക് ഏറ്റവും നല്ലൊരു മരുന്നാണ്. അപ്പോൾ പനിക്കൂർക്കയും കരിഞ്ജീരകം കൂടി ഞാൻ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. വേറെ ഒന്നും ആവശ്യമില്ല, എന്ത് സിമ്പിളാണ്. നമ്മുടെ വീട്ടിലുള്ള പനിക്കൂർക്കയും പിന്നെ കരിഞ്ജീരകം അത് എല്ലായിടത്തും കിട്ടും, മരുന്ന് കടകളിലൊക്കെ കിട്ടും. ആ രണ്ടും കൂടി ഞാൻ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക. എന്നിട്ടത് അരിച്ച് ഒരു ചെറിയ ഗ്ലാസ്, ഞാനിപ്പോൾ ഒരു വലിയ ഗ്ലാസ് എടുത്തിട്ട് ഇപ്പോൾ ഒരു ചെറിയ ഗ്ലാസ്സിലേക്ക് ഉള്ള ആ ഒരു അളവിനായി അത് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരിപ്പിച്ച് അത് അരിച്ചെടുത്തു. ബാക്കിയുള്ളത് ഞാൻ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, കാരണം അതിൻ്റെ സത്ത് നന്നായിട്ട് ഇറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്തിട്ട് പിന്നെ ഒരു ചെറിയൊരു പനിക്കൂർക്കയുടെ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് കുട്ടികൾക്കായാലും കൊടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കാവുമ്പോൾ ചെറിയൊരു മധുരമൊക്കെ ഇഷ്ടമാവുമല്ലോ, അല്ലെങ്കിൽ ആ ഒരു ചവർപ്പന്മാർക്ക് കുടിക്കാൻ മടിയായിരിക്കും. അപ്പോൾ ഇത് ഡെയിലി നമുക്ക് കുടിക്കാവുന്നതാണ്. ശ്വാസം മുട്ടൽ അങ്ങനെയുള്ളവർക്ക്, കഫം നന്നായിട്ട് ഉള്ളവർക്കൊക്കെ ഇത് ഡെയിലി കുടിക്കാം. ഒരു ദോഷവുമില്ല, സൈഡ് എഫക്ട്സ് ഒന്നുമില്ല. കുട്ടികൾക്കും കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര സിമ്പിളല്ലേ, നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ ഞാൻ ഇനി ഇടുന്ന വീഡിയോസിൻ്റെ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.